ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പുല്ല് പറിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ ഓടിയും വന്നിട്ടുണ്ട്. മമ്മയും പൈങ്കിളിയും കുഞ്ഞേറ്റിയും താഴെ എന്നെ വീട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസത്തെയും നമ്മുടെ ഡ്യൂട്ടിയാണ് ഗിനിപ്പന്നിക്കും മുയലിനും പുല്ല് പറിക്കുന്നത്. അപ്പം എല്ലാ ദിവസവും വൈകുന്നേരമാണ് നമ്മൾ പറിക്കുന്നത്. അപ്പോൾ ഇന്ന് അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അരവ് കൊണ്ട് മമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പങ്കൻ ഇവിടെയുണ്ട്, കുഞ്ഞാറ്റനെ കണ്ടില്ല. ഗൈസ്, ഇപ്പം നമ്മുടെ കുഞ്ഞാറ്റി ഇഞ്ചിമാങ്ങേൻ്റെ പൂവിനെയൊക്കെ തലോടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കുട്ടിമണി ഓടി വന്നത്. അവൻ കുറച്ചൊന്ന് കൊഞ്ചിയിട്ട് നേരെ പോയി. ഇപ്പം നമ്മുടെ വന്നിക്കിനി അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ മോന്തകരമ്പെന്ന് അവനെ വിളിക്കൂ. അങ്ങനെ നമ്മൾ വന്നിക്കിനീൻ്റെ അടുത്ത് പോയി വന്നിട്ട് ഇപ്പോൾ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയും കുഞ്ഞാറ്റിയും പൈങ്കിളിയും ഞാനും എല്ലാവരും പുല്ല് പറിക്കുന്ന ബസ്സിലാണ്. അപ്പം നമ്മുടെ ഒടിയനും കുട്ടിമണിയും കുറച്ച് അടിപിടിയൊക്കെയാണ് കേട്ടോ. അത് നമ്മളങ്ങനെ പുല്ലൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക. പുല്ല് കൊണ്ട് വെച്ചു, ഏകദേശം പുല്ലായിട്ടുണ്ട്. അപ്പോഴാണ് മമ്മയും കുഞ്ഞാറ്റിയും കൂടി ഓലയൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. അങ്ങനെ അവർ ലാസ്റ്റ് ഓലയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. പുല്ലെല്ലാം പറിച്ചിട്ടുണ്ട്. ബൈ ബൈ.